ഞാൻ കലാം ഗണിത രസതന്ത്രത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിലെ പീരിയോഡിക് ടേബിൾ ആൻഡ് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എന്ന പാഠഭാഗത്തിലെ എന്താണ് ഷെല്ലുകളെ പറ്റിയും ഗ്രൂപ്പ് പീരിയഡ് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചും ഒക്കെ നമ്മൾ ചർച്ച ചെയ്തു. ആ ഷെല്ലുകളെ അതായത് ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ കറങ്ങുന്ന മേഖലയെ ഷെല്ലുകൾ എന്നും അല്ലെങ്കിൽ ഓർബിറ്റ് എന്നും അവയെ എനർജി ലെവൽസ് എന്നും പറയുന്നതൊക്കെ പറഞ്ഞു. ആ ഷെല്ലുകൾ നാലെണ്ണമാണെന്നും കണ്ടു. ഏതൊക്കെയായിരുന്നു? ഒന്നാമത്തെ ഷെല്ലിനെ കെ ഷെൽ എന്നും രണ്ടാമത്തെ ഷെല്ലിനെ എൽ ഷെൽ എന്നും മൂന്നാമത്തെ ഷെല്ലിനെ എം എന്നും നാലാമത്തേതിനെ എൻ എന്നും വിളിച്ചു. അഞ്ചാമത്തെ ഷെല്ലിനെ ഒ എന്നും വിളിക്കും. ആ ഓരോ ഷെല്ലുകളിലും ഉൾക്കൊള്ളാൻ പറ്റാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം കണ്ടുപിടിക്കേണ്ട ഫോർമുല 2n² വെച്ച് നമ്മൾ ഇലക്ട്രോണുകളുടെ എണ്ണവും കണ്ടുപിടിച്ചു. അങ്ങനെ കെ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2 ആണെന്നും എൽ ഷെല്ലിൽ അത് 8 ആണെന്നും എം ഷെല്ലിൽ 18 ആണെന്നും എൻ ഷെല്ലിൽ 32 ആണെന്നും കണ്ടു. ഇനി ആ ഷെല്ലുകളെ നമുക്ക് സബ് ഷെല്ലുകളാക്കി തിരിക്കാൻ പറ്റും. ആ ഷെല്ലുകളെ നമുക്ക് സബ് ഷെല്ലുകളാക്കി തിരിക്കാം. സബ് ഷെൽ അങ്ങനെ സബ് ഷെല്ലുകളാക്കി തിരിക്കുമ്പോൾ കെ എന്ന ഷെല്ലിനെ ഒരു സബ് ഷെല്ലാണ് ഉള്ളത്. മനസ്സിലായോ? കെ എന്ന ഷെല്ലിനുണ്ടാവുന്ന സബ് ഷെൽ ഏതാണ്? എസ് സബ് ഷെല്ലാണ്. നമുക്ക് എസ് ഈ നാല് സബ് ഷെല്ലുകളാക്കി തിരിക്കാം എന്ന് പറഞ്ഞത് ഒന്ന് എസ് സബ് ഷെല്ലാണ്, അടുത്തത് പി സബ് ഷെൽ എന്ന് പറയും, അടുത്തതിന് ഡി സബ് ഷെൽ എന്ന് പറയും, അടുത്തതിന് എഫ് എന്നും പറയും. ഏതൊക്കെയാണ്? എസ് പി ഡി എഫ്, ഇതാണ് നാല് സബ് ഷെൽസ്. അതിൽ ഒന്നാമത്തെ ഷെല്ലിൽ അതായത് ഈ എസ് സബ് ഷെല്ലിൽ ഓരോ സബ് ഷെല്ലിനും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണമുണ്ട്. അതായത് എസ് സബ് ഷെല്ലിൽ ഇതാണ് സബ് ഷെൽസ് എസ് പി ഡി എഫ്. ഈ ഓരോ സബ് ഷെല്ലിനും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണമുണ്ട്. എന്താണത്? എസ് സബ് ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2 ആണ്. പി സബ് ഷെല്ലിലാണെങ്കിൽ അത് 6 ആണ്. പി സബ് ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? 6 ആണ്. പി സബ് ഷെല്ലിൽ 6ഉം ഡി സബ് ഷെല്ലിൽ 10 ഇലക്ട്രോൺസിനെയാണ് അതിന് പരമാവധി ഉൾക്കൊള്ളാൻ പറ്റുന്ന ഇലക്ട്രോൺസിന്റെ എണ്ണം 10 ആണ്. ഡി സബ് ഷെല്ലിൽ 10 ഇലക്ട്രോണുകളെ ഉൾക്കൊള്ളും. അതേസമയം എഫ് സബ് ഷെല്ലിൽ അതിന് ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം 14 ആണ്. എസ് സബ് ഷെല്ലിൽ 2 ഇലക്ട്രോൺസും പിയിൽ 6ഉം ഡിയിൽ 10ഉം എഫിൽ 14ഉമാണ് അതിന് ആ മാക്സിമം ഒരു സബ് ഷെൽ അതായത് ഓരോ സബ് ഷെല്ലിലും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം. മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കെ എൽ എം എൻ പറഞ്ഞല്ലോ, മുഖ്യ ഊർജ്ജ നിലകൾ പറഞ്ഞു, അതിന് നമ്മുടെ മെയിൻ എനർജി ഷെൽസ് എന്ന് പറയും, മുഖ്യ ഊർജ്ജ നിലകൾ എന്നും. ആ മുഖ്യ ഊർജ്ജ നിലകളെ നമ്മൾ സബ് ഷെല്ലുകളാക്കി വിഭജിക്കുകയും ചെയ്തു. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ എസ് സബ് ഷെല്ലിൽ പരമാവധി ഉൾക്കൊള്ളാൻ പറ്റുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം 2 ആണെങ്കിൽ കെ ഷെല്ലിൽ ആകെ 2 ഇലക്ട്രോൺസ് അല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് കെയിൽ ഏത് ഷെല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ? എസ് സബ് ഷെല്ല് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് നമ്മളിപ്പോ ഇവിടെ കണ്ടു. എന്താണ് ഇവിടെ 1, 2, 3, 4 നാല് മെയിൻ ഊർജ്ജ നിലകളാണത്. മെയിൻ എന്താണ് ഊർജ്ജ നിലകൾ അല്ലെങ്കിൽ മുഖ്യ ഊർജ്ജ നിലകൾ അല്ലെങ്കിൽ മെയിൻ എനർജി ഷെൽസ് ആണ് കെ എൽ എം എൻ. ആ കെയിൽ 2 ഇലക്ട്രോൺ, എല്ലിൽ 8 ഇലക്ട്രോൺസ്, എമ്മിൽ 18 ഇലക്ട്രോൺസ്, എന്നിൽ 32 ഇലക്ട്രോൺസ്. ഇനി ആ 2 ഇലക്ട്രോൺസ് ഏതാണ്? നമ്മൾ എസ് സബ് ഷെല്ലായ 2 എസ് സബ് ഷെല്ലിലേക്ക് പോകും. 8 ഇലക്ട്രോൺസ് ആണെങ്കിൽ അതിനെ 2 6 ആക്കി വിഭജിക്കാം. എന്താണത്? എസ് സബ് ഷെല്ലിൽ 2 കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി 6 ഉണ്ടല്ലോ, അപ്പൊ ഇങ്ങോട്ടേക്കാണ് പോകുന്നത്, പി സബ് ഷെല്ലിലേക്ക് പോകും. ഇനി 18 ഇലക്ട്രോൺസ് ഉണ്ടെങ്കിൽ നമുക്ക് അതിന് എസ് ഉണ്ടാകും, പി ഉണ്ടാകും, ഡി ഉണ്ടാകും. എന്തുകൊണ്ടാണ്? 2 എണ്ണം എസ് സബ് ഷെല്ലിൽ പോകും, ഡിയിലേക്ക് അല്ല പിയിലേക്ക് 6 ഇലക്ട്രോൺസ് പോകും, ബാക്കി വരുന്ന 10 ഉണ്ടല്ലോ, അത് ഏത് സബ് ഷെല്ലിലേക്കും പോകും? ഡി സബ് ഷെല്ലിലേക്കും പോകും. പിന്നെ 32 ആണ് വരുന്നതെങ്കിൽ എൻ ഷെല്ലിൽ, നാലാമത്തെ ഷെല്ലായ എൻ ഷെല്ലിൽ 32 ഇലക്ട്രോൺസ് ഉണ്ട്. ആ 32 ഇലക്ട്രോൺസിൽ 2 എണ്ണം എസ് സബ് ഷെല്ലിലേക്കും, 6 എണ്ണം പി സബ് ഷെല്ലിലേക്കും, 10 എണ്ണം ഡി സബ് ഷെല്ലിലേക്കും, 14 എണ്ണം എഫ് സബ് ഷെല്ലിലേക്കും പോകും. അപ്പോൾ നിങ്ങൾ ഇവിടെ കാണുന്നത് എന്താണ്? ഇവിടെ കാണാൻ പറ്റുന്നത് കെ എന്ന് പറയുന്ന ഷെല്ലിന് ഒരു സബ് ഷെൽ മാത്രമേ ഉള്ളൂ. ഏതാണത്? എസ് സബ് ഷെൽ മാത്രമേ ഉള്ളൂ. എന്താ കാരണം? ബിക്കോസ് ഓൺലി 2 ഇലക്ട്രോൺസ്
इलेक्ट्रॉन्स उल्कोल्लान पट्टुम सबशेल एस सबशेल एल षेल आी उल आबशनसूल अलो इन ओर ऊर्ज नाम ऊर्ज नु अने आदमी वरिद्ध रू इलेक्ट्रोणस वण एस टू रामाम षेलिवेमन का सबशल उल इतुआफ अने षेल सबशलिने वणस रामाने टूस अणसमें साध्यम वण पीओ वण डी वण एफ उलो टू एस टू पी उ अल रामू टू एस अू पी एंड रामाषेल अनेशलिने वणस रामाषेलिने टूस रामाषेलिनेसू मनसो अल षेलिने सबशन इलेक्ट्रॉनिक्रेशन नोक मुख्य ऊर्ज नील अरो सबशेल्स नोक सबशेल अदाणसाणसा सबशेल वणस रेल एल षेल रु सबशेल्स एसु पी यु रामाषेल सबशेल्स आय अंदर 2s എന്നും 2p എന്നുമാണ് പറയുക. ഇനി മൂന്നാമത്തെ ഷെൽ ആയ m ഷെല്ലിൽ മൂന്ന് സബ്ഷെൽസ് ഉണ്ടാവും s ഉം p ഉം d. മൂന്നാമത്തെ ഷെല്ലിലുള്ള സബ്ഷെൽസിനെ വിളിക്കുന്നത് 3s 3p 3d എന്നിങ്ങനെയാണ്. നാലാമത്തെ ഷെൽ ആയ n ഷെല്ലിലെ നാല് സബ്ഷെൽസ് ഉണ്ട് ഏതൊക്കെയാണ് s p d and f. അതേതൊക്കെയാണ് അതിനെ 4s എന്നും 4p എന്നും 4d 4f മനസ്സിലായില്ലേ ഇനി ഇതിന്റെ ഊർജ്ജനില എന്താണ് ഊർജ്ജം എന്താണ് വ്യത്യസ്തമാണ് എല്ലാത്തിനും എന്താണ് ഊർജ്ജം കൂടി വരുന്ന ക്രമത്തിൽ നമുക്ക് ഇതിനെ എഴുതി കഴിഞ്ഞാൽ ആദ്യം നമ്മൾ 1s ആണ് എഴുതുന്നത് ഊർജ്ജം ഏറ്റവും കുറവുള്ളത് 1s നാണ് പിന്നെ വരുന്നത് ഏതാണ് പിന്നെ അതിനേക്കാൾ കൂടുതലുള്ളത് 2s നാണ് പിന്നെ വരുന്നത് 2p ആണ് പിന്നെ 3s ആണ് പിന്നെ വരുന്നത് 3p ആണ് പിന്നെ 3p കഴിഞ്ഞാൽ പിന്നെ എനർജി പിന്നെ വരുന്ന 3p കഴിഞ്ഞാൽ 3d ആണ് പക്ഷേ ഊർജ്ജം ഏതാണ് 3d യേക്കാൾ ഊർജ്ജം കുറവ് ഏതിനാണ് 4s നാണ് അപ്പോൾ 4s അതിനു ശേഷമാണ് ഏത് വരുന്നത് 4s നേക്കാട്ടും ഊർജ്ജം കൂടുതലാണ് ഏത് 3d
ऊर्जम ऊर्जम कुछ वणस इलेक्ट्रॉन फिल टूस टूस कूस इलेक्ट्रॉन वणस इलेक्ट्रॉन अल्स इलेक्ट्रॉन्स आो वणस इलेक्ट्रॉन इलेक्ट्रॉन्स अदूस टूस इलेक्ट्रॉन्स टू पी टू पी सिक्स इलेक्ट्रॉन्स वे टू पी सिक्स इलेक्ट्रॉन्स वे इलेक्ट्रॉन्स एस एस इलेक्ट्रॉन्स इलेक्ट्रॉन्स त्री पी कहने फोर एस फोर एस शेष त्री डी चल के एक्सेप्शन वो नमक आ समय डिस्क मनस ऊर्जम कूड़ी वरने क्रम ऊर्ज सब्स विन्सा कनस इन नमुक पीरियोडिक टेबल अल पीरियोडिक टेबल नमक हाइड्रोजन हीलियम लिथियम बेरिलियम बोरोन कार्बन नाइट्रोजन ऑक्सीजन फ्लूरीन नियो पत् वे अमयत सोडियम मैग्नीशियम अल्युमिनियम सिलिकॉन फॉस्फरस सल्फर क्लोरीन क्लोरीन कहना आर्गन आर्गन कहना पोटासियम कैल्शियम इलेक्ट्रॉन विन्यास सब्शल इलेक्ट्रॉन विन्यास नोक अब मुख्य ऊर्ज इलेक्ट्रॉन विन्यास सब्शल इलेक्ट्रॉन विन्यास नोक एटॉमिक नंबर पत् वर मूलक इलेक्ट्रॉन विन्यास सब्शल इलेक्ट्रॉन विन्यास नोक एटॉमिक नंबर हाइड्रोजन हाइड्रोजन एटॉमिक नंबर इलेक्ट्रॉन विन्यास आदमी या इलेक्ट्रॉन विन्यास सब्शल इलेक्ट्रॉन विन्यास इलेक्ट्रॉनिक कॉन्फिगरेशन मेन इलेक्ट्रॉनिक कॉन्फिगरेशन सब्शल इलेक्ट्रॉनिक कॉन्फिगरेशन इनको हाइड्रोजन और इलेक्ट्रॉन अदुकोंडे मेन इलेक्ट्रॉनिक कॉन्फिगरेशन सब्शल इलेक्ट्रॉनिक कॉन्फिगरेशन आते इलेक्ट्रॉन एग्नोटे इलेक्ट्रॉन नवड़ा वण एस अद सब्शल इलेक्ट्रॉनिक कॉन्फिगरेशन एण हीलियम एटॉमिक नंबर हीलियम एटॉमिक नंबर अब इन इलेक्ट्रॉनिक कॉन्फिगरेशन समय सब्शल इलेक्ट्रॉनिक कॉन्फिगरेशन वण एस रूलो अब लिथियम लिथियम मेन इलेक्ट्रॉनिक कॉन्फिगरेशन ऊर्ज നമ്മൾ ആദ്യം തന്നെയുള്ള ഇലക്ട്രോൺ വിന്യാസം എഴുതുന്ന സമയത്ത് മുഖ്യ ഊർജ്ജ നിലകളിൽ കൊടുക്കുന്ന സമയത്ത് കേഷലിൽ രണ്ടും എൽഷലിൽ എത്രയാണ് കൊടുക്കുന്നത് ഒന്നും ആണ് കൊടുക്കുന്നത് അപ്പോൾ ഇവിടെ എത്രയാണ് കിട്ടുന്നത് 2,1 എന്ന് കിട്ടും 2,1 അപ്പോൾ ഇതിനെ സബ്ഷൻ എഴുതണമല്ലോ സബ്ഷൻ എഴുതുമ്പോൾ 1s ലേക്ക് 2 കൊടുക്കും 1s ൽ 2 കൊടുത്തല്ലോ ഇനി നമുക്കുള്ളത് ഒരു ഇലക്ട്രോൺ ആണ് അത് എവിടെയാണ് എൽഷലിലാണ് എൽഷലിലുള്ള सब्शन अवड़े वण टू एस इलेक्ट्रॉन लिथियम मून इलेक्ट्रॉन्स आगे वणस इलेक्ट्रॉन टू एस इलेक्ट्रॉन अड़ा बेरिलियम बेरिलियम एटॉमिक नंबर फोर अब इन मेन इलेक्ट्रॉनिक कॉन्फिगरेशन इलेक्ट्रॉन विन्यास 2,2 विन्यास सब्शल इलेक्ट्रॉन विन्यास 1s2 2s2 2s2 മനസ്സിലായില്ലേ ഇനിയുള്ളത് ബോറോൺ ബോറോണിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഇലക്ട്രോൺ വിന്യാസം എങ്ങനെയാ വരുന്നത് 2,3 ഇനി ഇതിന്റെ സബ്ഷൽ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം 1s ലേക്ക് 2 ഇലക്ട്രോൺ കൊടുത്തു इन मूं इलेक्ट्रॉन बाकी मूं इलेक्ट्रॉन्स एवं टू एस इलेक्ट्रॉन कलक्ट्रॉन अवे बाकी वो अदोटे टू पी अवे कू एस टू पी वण टू एस टू टू पी वण इन ऐसी कटोद बोरोन वण एस टू टू एस टू टू पी वण अटोमिक नंबर सिक्स नमुक इलेक्ट्रॉन विन्यास आदि षेल इलेक्ट्रॉन अड़ षेलो
इलेक्ट्रॉन विन्यासम 2.4 ആണേ. ഇനി നമ്മൾ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതണം. സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എങ്ങനെ എഴുതുന്നത്? ആദ്യത്തെ സബ്ഷെല്ലായ 1s ൽ 2 ഇലക്ട്രോൺ, പിന്നെ 2s ൽ 2 ഇലക്ട്രോൺ, പിന്നെ 1s 2, പിന്നെ വരുന്നത് 2s 2. ഇനി അത്ര 4 ൽ 2 2 ഇവിടെ പോയല്ലോ. ഇനി എത്ര ഉള്ളത്? 2 ഇലക്ട്രോൺസ് ഉണ്ട്. അത് എങ്ങോട്ടേക്ക് പോകും? 2p ലേക്ക് പോകും. അപ്പോൾ ഇവിടെ എന്ത് കിട്ടും? 2p2. അപ്പോൾ കാർബണിന്റെ ഇലക്ട്രോൺ വിന്യാസം, സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എങ്ങനെ എഴുതി? 1s2 2s2 2p2 എന്ന് എഴുതി. ഇനി നമുക്ക് നൈട്രജന്റെ എഴുതാം. നൈട്രജന്റെ എഴുതുമ്പോൾ ഇലക്ട്രോൺ വിന്യാസം എന്താ വരുന്നത്? 2.5 അല്ലേ. ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ 2.5, മെയിൻ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ. ഇനി സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതാം. എന്താണ് വരുന്നത്? 1s2 2s2 2p2. ഇവിടെ 2 കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയും 5 ൽ നിന്ന് 2 മൈനസ് ദ 3 അല്ലേ. അപ്പൊ 2p3. ഓക്സിജൻ 8 ആണ്. 8 ന്റെ വരുന്ന സമയത്ത് എത്രയാണ്? 2.6. അതുകൊണ്ട് 1s2 2s2 2p4. ഇനി ഫ്ലൂറിൻ എഴുതാം. ഫ്ലൂറിൻ്റെ 1s എത്രയാണ്? 2.7. 2.7 ആണ്. അപ്പോൾ എഴുതാം എന്താണ്? 1s2 2s2 2p6 സോറി 2p5. ഇനി നിയോൺ, അടുത്ത നിയോൺ ആണ്. നിയോണിന്റെ അറ്റോമിക് നമ്പർ 10, അതുകൊണ്ട് ഇലക്ട്രോൺ വിന്യാസം 2.8 ആണല്ലോ. ഇനി ഇലക്ട്രോൺ വിന്യാസം എഴുതാം. എന്താണ്? 1s2 2s2 2p6 2p6 എന്ന് എഴുതി. ഇലക്ട്രോൺ വിന്യാസം അല്ലെ, അതിന്റെ പി സബ്ഷെല്ലിൽ അവസാനം എത്ര ഇലക്ട്രോൺസ് മാത്രമേ മാക്സിമം പറ്റുള്ളൂ? 6 ഇലക്ട്രോൺസ് അല്ലേ പറ്റുന്നത്. അപ്പൊ ഇവിടെ നിയോണിൽ നമുക്ക് ഇത് തീർന്നു. അപ്പൊ 1s2 2s2 2p6 എന്ന് എഴുതി. അപ്പൊ ഈ 10 വരെയുള്ള മൂലകങ്ങളുടെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസവും അതുപോലെ തന്നെ ഇലക്ട്രോൺ വിന്യാസവും നമ്മൾ എഴുതി കഴിഞ്ഞു. നമുക്ക് അറ്റോമിക് നമ്പർ 11 മുതൽ അറ്റോമിക് നമ്പർ 20 വരെയുള്ള സോഡിയം, മഗ്നീഷ്യം മുതല് കാൽസ്യം വരെയുള്ള മൂലകങ്ങളുടെ ഇലക്ട്രോൺ വിന്യാസവും സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസവും എങ്ങനെ എഴുതുന്നു നോക്കാം. സോഡിയത്തിന്റെ അറ്റോമിക് നമ്പർ 11 ആണ്. 11 ആവുന്ന സമയത്ത് നമ്മൾ ഇലക്ട്രോൺ വിന്യാസം എഴുതുമ്പോൾ, ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുന്ന സമയത്ത് എങ്ങനെയാ കൊടുക്കുന്നത്? ആദ്യത്തെ ഷെല്ലിൽ കെ ഷെല്ലിൽ 2, എൽ ഷെല്ലിൽ 8 അല്ലെ, 2 വട്ടം 10. പിന്നെ ഒരു ഇലക്ട്രോൺ ഉണ്ടല്ലോ, അത് എങ്ങോട്ടേക്ക് പോകും? എം ഷെല്ലിലേക്ക് പോകും ആണല്ലോ. ഇനി അതിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസവും എഴുതാം നോക്കാം. നമുക്ക് എങ്ങനെയാണ് എഴുതുന്നത്? 2.8.1. മൂന്ന് ഷെല്ലുകൾ ഉണ്ടല്ലോ, അപ്പോഴും കൊടുക്കാലോ. അപ്പൊ എത്രയാണ്? ഒന്നാമത്തെ ഷെല്ലിൽ സബ്ഷെൽ എഴുതുമ്പോൾ 1s2. രണ്ടാമത്തെ 8 ഇലക്ട്രോൺസ് വരുമ്പോൾ 2 എണ്ണം എസിലേക്കും 6 എണ്ണം പിയിലേക്കും. അപ്പോഴെന്ത് കിട്ടും? 2s2 2p6. പിന്നെ ഒരു ഇലക്ട്രോൺ ഉണ്ടല്ലോ, അതിനെ എങ്ങോട്ടേക്കാ പോകുന്നത്? മൂന്നാമത്തെ ഷെല്ലിൽ ആദ്യത്തെ ഏതാണ്? എസ് അല്ലേ, 3s. അപ്പോഴെന്ത് കിട്ടും? 3s1 എന്ന് കിട്ടും. 1s2 2s2 2p6 3s1 എന്ന് കിട്ടും. അടുത്തത് മഗ്നീഷ്യം. മഗ്നീഷ്യത്തിന്റെ 2.8.2. അപ്പോഴ് എന്ത് കിട്ടും? 1s2 2s2 2p6 3s2. എസിൽ 2 ഇലക്ട്രോൺ കൊടുത്തു കഴിഞ്ഞു. ഇനി ഇലക്ട്രോൺ വരുമ്പോൾ എങ്ങോട്ടേക്ക് പോകുന്നത്? 3p യിലേക്ക് പോകണം. അതാണ് നമ്മൾ അലൂമിനിയത്തിൽ എഴുതാൻ പോകുന്നത്. അലൂമിനിയത്തില് അലൂമിനിയത്തിന്റെ 13 ആണ്. 2.8.3 ആണ് സബ്ഷെൽസ്. എഴുതാം 1s2 2s2 2p6 രണ്ടിനുണ്ട്, 4 വെറും 10. ഇനി എത്ര ഉണ്ട്? 3 എണ്ണമുണ്ട്. 3 എണ്ണത്തിൽ ഇനി നമ്മൾ ഒന്നാമത്തെ ഷെല്ലിൽ എഴുതി കഴിഞ്ഞു, രണ്ടാമത്തെ ഷെല്ലിൽ എഴുതി കഴിഞ്ഞു, മൂന്നാമത്തെ ഷെല്ലിൽ 3 ഇലക്ട്രോൺസ് ഉണ്ട്. എസിൽ തുടങ്ങുക അല്ലെ. അപ്പൊ 3s ൽ 2 ഇലക്ട്രോൺസ്, 3s2. ഇനി ഒരു ഇലക്ട്രോൺ ഉണ്ടല്ലോ, അത് എങ്ങോട്ടേക്ക് പോകും? 3p1 എന്ന് കിട്ടും. ആ അടുത്ത ഇലക്ട്രോൺ എങ്ങോട്ടേക്ക് പോയി? പി സബ്ഷെല്ലിലേക്ക് പോയി. ഇനി അതേപോലെ സിലിക്കണിന്റെ അത് എഴുതുക. എന്താണ് ഇവിടെ 2.8.4? ഇപ്പോഴും 1s2 2s2 2p6 3s2 3p2 അല്ലേ. 3s2 3p2 എന്ന് എഴുതുക. 3s2 3p2. ഇനി അതേപോലെ ഫോസ്ഫറസ് എഴുതുമ്പോൾ 2.8.4
5, 1s2, 2s2, 2p6, 3s2, പിന്നെ വരുന്നത് 3p3 എന്ന് എഴുതുക, 3p3. ഇനിയുള്ള സൾഫർ ആണ്, സൾഫറിന്റെ അറ്റോമിക് നമ്പർ 16, 2, 8, 6 ആണ്. അപ്പോൾ 1s2, 2s2, 2p6, 3s2, 3p4 എന്ന് വരും. 3s2, 3p4 എന്ന് കിട്ടും. ഇനിയുള്ളത് ക്ലോറിൻ ആണ്. ക്ലോറിന്റെ എങ്ങനെ എഴുതുന്നത്? ക്ലോറിന്റെ 2, 8, 7 അല്ലെ, 2, 8, 7. അതിന്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതി, ഇലക്ട്രോൺ വിന്യാസം എഴുതി, ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതി, ഇനി സബ്ഷൻ എഴുതാം. സബ്ഷൻ എഴുതുമ്പോ 1s2, 2s2, 2p6, 3s2, 3p, ഇത്രയാണ് ലാസ്റ്റ് വരുന്നത്. എത്രയാണ് ലാസ്റ്റില്? നമുക്ക് 7 ഇലക്ട്രോൺസ് ആണ്, രണ്ടെണ്ണം ഇവിടെ കൊടുത്ത്, ഇനി 5 ഇലക്ട്രോൺസ്. 5. അപ്പൊ എന്താ വന്നത്? 1s2, 2s2, 2p6, 3s2, 3p5. ഇനി ആർഗൺ, ആർഗണിന്റെ 2, 8, 8 ആണ്. അപ്പോ 1s2, 2s2, 2p6, 3s2, 3p6 അല്ലെ. 1s2, 2s2, 2p6, 3s2, 3p6. അപ്പോ അവിടെ പി സബ്ഷനിൽ 6 ഇലക്ട്രോൺസ് ആണ് മാക്സിമം. 6 ഇലക്ട്രോൺസ് അതിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് അറ്റോമിക് നമ്പർ 19 ഏതാണത്? പൊട്ടാസ്യം ആണ്. പൊട്ടാസ്യത്തിന്റെ എഴുതുമ്പോൾ നമ്മൾ എങ്ങനെയായിരുന്നു ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ചെയ്തത്? ഇലക്ട്രോൺ വിന്യാസം എങ്ങനെയായിരുന്നു ഇതിൽ 19ന്റെ? 2, 8, 9 എന്നാണ് വരേണ്ടത്. പക്ഷെ നമ്മൾ എഴുതുന്നത് എന്താണ്? 2, 8, 8, 1 എന്നാണ് എഴുതുന്നത് അല്ലെ. 2 വട്ടം 10, 10 വട്ടം 18, 1 19 അങ്ങനെയാണ് എഴുതുന്നത്. 4 ഷെല്ലായിട്ടാണ് എഴുതുന്നത്. അപ്പോഴേ ഇതിന്റെ എങ്ങനെയാ വരാ? 2, 8, 8, 1 ആണ്. ബിക്കോസ് ഇറ്റ് ഈസ് ദ ഫസ്റ്റ് ഗ്രൂപ്പ് എലിമെന്റ് അല്ലെ. അപ്പൊ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ ഒരു ഇലക്ട്രോൺ ആണ് ഉണ്ടാവുന്നത്. ഫസ്റ്റ് ഗ്രൂപ്പ് എലിമെന്റിന് ഒന്നാമത്തെ ഗ്രൂപ്പ് എലിമെന്റിന് അവസാനത്തെ ഷെല്ലിൽ ഒരു ഇലക്ട്രോൺ ഉണ്ടാവാൻ പാടുള്ളൂ അല്ലെ, ഒരു ഇലക്ട്രോൺ. അതുകൊണ്ട് 2, 8, 8, 1 എന്ന് എഴുതും. ഇനി അതിന്റെ സബ്ഷെൽസ് എഴുതുമ്പോൾ എങ്ങനെ എഴുതുന്നത്? സബ്ഷെൽസ് എഴുതുമ്പോൾ നമുക്ക് എഴുതാം, സബ്ഷെൽസ് ഇവിടെ എഴുതാം. എങ്ങനെയാണ്? 1s2, 2s2, 2p6, 3s2, 3p6. എവിടം വരെ എത്തി? 3s2, 3p6 എഴുതുമ്പോ ആർഗൺ വരെയായി. ഇനി ഒരു ഇലക്ട്രോണും കൂടിയുണ്ട്. ആ ഒരു ഇലക്ട്രോൺ ശരിക്കും 3d-യിലേക്കാണ് പോകേണ്ടത്. പക്ഷെ ഞാൻ തൊട്ട് മുന്നേ നിങ്ങളടുത്ത് പറഞ്ഞു, എന്താണ് എനർജി ലെവൽ നോക്കുന്ന സമയത്ത് 3d-യേക്കാളും ഊർജം കുറവ്, എനർജി കുറവ് ഏതിനാണ്? 4s-നാണ്. അതുകൊണ്ട് 3d-യിലേക്ക് പോകുന്നതിന് മുൻപേ 4s-ൽ ഫില്ല് ചെയ്തിട്ടാണ് പിന്നെ 3d-യിലേക്ക് ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് അടുത്ത ഇലക്ട്രോൺ എങ്ങോട്ടേക്കാണ്? പിന്നെ കൂടാതെ അടുത്ത ഒരു ഇലക്ട്രോൺ നമുക്ക് കൊടുക്കേണ്ടത് എത്രാമത്തെ ഷെല്ലിനാണ്? 4th ഷെല്ലിലല്ലേ. അപ്പൊ 4th ഷെല്ല് തുടങ്ങുന്ന എവിടെയാണ്? 4s-ലല്ലേ. അപ്പോൾ എന്ത് കിട്ടും? 4s1 എന്ന് കിട്ടും. 4s1, മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ 4 ഷെല്ലിലായിട്ടാണ് ഇലക്ട്രോൺസ് കൊടുത്തിരിക്കുന്നത്. 1st ഷെല്ലിലുള്ള 1s2, 2nd ഷെല്ലിലെ 2s-ഉം 2p-യും, 3rd ഷെല്ലിലെ 3s-ഉം 3p-യും. ഇവിടെ 3d-യിലേക്ക് പോവാതെ ഏതിലേക്ക് കൊടുക്കുന്നു? 4s-ലേക്ക് കൊടുക്കുന്നു. അപ്പൊ 4s-ല് 1 ഇലക്ട്രോൺ. ഇനി അടുത്തത് എഴുതേണ്ടത് കാൽസ്യം ആണ്. കാൽസ്യത്തിന്റെ അറ്റോമിക് നമ്പർ 20 ആണ്. ഇതേപോലെ എന്താണ്? 2, 8, 8, 2 ആണ്. ഇതിന്റെ ഇലക്ട്രോണിക് സബ്ഷൻ എഴുതാം. എന്താണ്? 1s2, 2s2, 2p6, 3s2, 3p6. അടുത്തത് വരുന്നത് 4s2 ആണ്. കാൽസ്യത്തിന്റെ സബ്ഷൻ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ വരുന്നത് എങ്ങനെയാണ്? 1s2, 2s2, 2p6, 3s2, 3p6, 4s2 ആണ്. 20 വരെയുള്ള അറ്റോമിക് നമ്പർ 20 വരെയുള്ള മൂലകങ്ങളുടെ സബ്ഷൻ ഇലക്ട്രോണിക് വിന്യാസം നമ്മൾ എഴുതി കഴിഞ്ഞു. അറ്റോമിക് നമ്പർ 1 മുതൽ അറ്റോമിക് നമ്പർ 20 വരെയുള്ള മൂലകങ്ങളുടെ ഇലക്ട്രോൺ വിന്യാസവും അതുപോലെ തന്നെ അതിന്റെ സബ്ഷൻ ഇലക്ട്രോൺ വിന്യാസവും നമ്മൾ എഴുതി കഴിഞ്ഞു. 21 മുതലുള്ള മൂലകങ്ങളുടെ സബ്ഷൻ ഇലക്ട്രോൺ വിന്യാസം എങ്ങനെ എഴുതുന്നുള്ളത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഇന്ന് ചർച്ച ചെയ്ത കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുകയാണ്.
वीडियो इष्टमायेंगिल मरक्कादे लाइक चेय्युक, षेर चेय्युक, सब्सक्राइब चेय्युक।